നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായിട്ട് ഈ നക്ഷത്രങ്ങളും മറ്റ് ജ്യോതിഷ വിഷയങ്ങളും മാത്രമായിരുന്നു കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രധാനമായിട്ട് എയിം ചെയ്യുന്ന ഒരു പുരാണ കഥകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നൊരു വിഷയം കൂടി ഇതിനകത്ത് എയിമാണ്. അപ്പോൾ ആ ഒരു വിഷയങ്ങൾക്ക് കഥ പറയാനുള്ള ഒരു സാഹചര്യം നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇൻ ബിറ്റ്വീനായിട്ട് നമുക്ക് ഇതുകൂടെ അങ്ങ് ചെയ്തേക്കാം എന്നൊരു തീരുമാനത്തിലെത്തിയത്. നമ്മൾ ആ ഗണപതി പുരാണ കഥകൾ ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ആ കാമദേവനെ നിഗ്രഹിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി, അശരീരിയായിട്ട് മാറി എന്നുള്ള ഒരു കഥ വരെ നമ്മൾ പറയുകയുണ്ടായി. അങ്ങനെ ഈ കാമദേവൻ അശരീരിയായി മാറിക്കഴിഞ്ഞപ്പോൾ ശരീരമില്ലാത്ത അവസ്ഥയാണ്. രതീദേവി ആകപ്പാടെ വളരെ ദുഃഖിതയായിട്ട് മാറി. സർവ ദേവന്മാരും ദേവഗണങ്ങളും എല്ലാവരും ദുഃഖാർത്തരായി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിലൊന്നും യാതൊരു വിധമായ സ്നേഹബന്ധങ്ങളും ഉടലെടുക്കാതായി. അതുപോലെ യാതൊരു ഈ പറഞ്ഞ പോലെ പ്രത്യുത്പാദനങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലാതെ വംശപരമ്പരകളൊക്കെ നശിക്കാൻ തുടങ്ങി. വംശപരമ്പരകളില്ലാതായി. അപ്പോൾ ഇങ്ങനെ അങ്ങ് ആകപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥ ഈ ഭൂലോകത്തിൽ അങ്ങ് സംജാതായി. അങ്ങനെ വന്നപ്പോഴത്തേക്ക് സർവ്വദേവഗണങ്ങളും വളരെ ദുഃഖാർത്തരായി. മഹാദേവനാണെങ്കിലും ഈ ഒരു തെറ്റ് ചെയ്തതിൽ ഒരു പശ്ചാത്താപം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായി. കാര്യം ഈ നിഷ്കളങ്കയായ പാർവതീ ദേവിക്ക് വേണ്ടിയാണല്ലോ കാമദേവൻ ഈ ഒരു വിഷയം ചെയ്തത്. അതിനകത്ത് ഭഗവാനും ഒരു മഹാദുഃഖം അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു പശ്ചാത്താപം ഒക്കെ രൂപപ്പെട്ടു. പാർവതീ ദേവി ഇതിനേക്കാട്ടിലും വളരെ ദുഃഖാർത്ഥയാണ്. അപ്പോൾ ഇവരുടെ വിവാഹമൊക്കെ വളരെ മംഗളമായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും പാർവതിയുടെ മനസ്സിൽ മൊത്തം എനിക്ക് വേണ്ടി ആ കാമദേവൻ ശരീരം ബലിദാനം നൽകിയല്ലോ എന്നുള്ള ആ ദുഃഖം സഹിക്കാൻ വയ്യാതിരിക്കുകയാണ്. ഇതെങ്ങനെ പറയാനും പറ്റില്ല, പറഞ്ഞാൽ മഹാദേവൻ എങ്ങനെ കോപിക്കുമോ എന്നുള്ള ഭയവും. അപ്പോൾ അങ്ങനെ ഇവർ എല്ലാ ലോകങ്ങളും ദുഃഖത്തിലിങ്ങനെ ഇരിക്കുമ്പോൾ അവസാനം ദേവഗണങ്ങളെല്ലാം കൂടെ രതിയോട് പറഞ്ഞു, നീ ഭഗവാനെ തന്നെ അഭയം പ്രാപിക്കും, വേറെ ആർക്കും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് കഴിയത്തില്ല, അതുകൊണ്ട് മഹാദേവനെ നീ അഭയം പ്രാപിക്കാമോ. അങ്ങനെ രതിദേവി ഭഗവാന്റെ സമക്ഷം എത്തി, ആർത്തലച്ച് കരഞ്ഞ് കാലുമേ പിടിച്ച് വളരെ വിഷമമായിട്ട് പറഞ്ഞു, എൻ്റെ എനിക്ക് കാമദേവനില്ല, ജീവിക്കാൻ കഴിയില്ല. മൃത്യുഞ്ജയനായ അങ്ങ് വിചാരിച്ചാൽ മാത്രമേ എനിക്ക് അദ്ദേഹത്തെ തിരികെ തരാൻ കഴിയത്തുള്ളൂ, വേറെ ലോകത്ത് ആർക്കും അദ്ദേഹത്തെ തിരികെ തരാനായിട്ട് കഴിയത്തുമില്ല. അപ്പോൾ പാർവതി ദേവി ഈ ഒരു വിഷമാവസ്ഥയിരിക്കുന്ന കിട്ടിയൊരു അവസരം മുതലാക്കി നേരെ ഭഗവാന്റെ അടുക്കൽ തന്നെ അപ്പോൾ തന്നെ ചെന്നു ഭഗവാനെ പറഞ്ഞു, ഈ ദേവഗണങ്ങളും എല്ലാവരും അവിടെ ഇവിടെ ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ്, ഭഗവാന്റെ പ്രതികരണം എന്താവും എന്നറിയത്തില്ലല്ലോ. എന്തായാലും ഭഗവാൻ അന്നേരം പറഞ്ഞു, എനിക്കും ഒരു വിഷമമുണ്ട് അതിനകത്ത്, എന്തായാലും നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം എന്ന് ഭഗവാൻ ഒരു ഉറപ്പും കൊടുത്തു. അദ്ദേഹം കുറേ നേരം ധ്യാന നിമഗ്നനായിട്ട് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് ഈ രതീദേവി അവളുടെ കയ്യിലൊരു കുംഭത്തിൽ ഈ കാമദേവൻ്റെ ചിതാഭസ്മം സൂക്ഷിച്ചിട്ടുണ്ട്. അത് മേടിച്ച് അത് വെച്ച് ഒരു പ്രതിമയുണ്ടാക്കി. ആ പ്രതിമയ്ക്ക് അപ്പോൾ തന്നെ ഭഗവാൻ ജീവൻ കൊടുത്തു. ആ ജീവൻ കൊടുത്തതും ആ നിമിഷം തന്നെ അത് കാമദേവൻ്റെ രൂപത്തിലേക്ക് വളർന്ന് കാമദേവനായിട്ടങ്ങ് മാറി. എല്ലാവരും അത്ഭുതസ്തബ്ധരായിട്ട് നോക്കിയിരിക്കുകയാണ്, എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യാതെ. പെട്ടെന്ന് രതീദേവി കാമദേവനെ ആലിംഗനം ചെയ്തു, കാമദേവന് പ്രേയസിയെ മാറോടണച്ചു. സർവ്വലോകങ്ങളിലുള്ള വൃക്ഷലതാദികളെല്ലാം പൂവണിഞ്ഞു. വസന്ത ഋതു വന്നുഭവിച്ചു. ആകപ്പാടെ എല്ലായിടത്തും ഒരു ഉത്സാഹമായി. പാർവതിക്കും വളരെ സന്തോഷമായി. ഭഗവാനെ ആലിംഗനം ചെയ്തു, ഭൂമിയിലേക്ക് പോയിരുന്നു. കുറേ ദിവസം ഇവരിങ്ങനെ ആർത്തുല്ലസിച്ച് ജീവിക്കുമ്പോൾ കാമദേവനൊരു വിഷയം മനസ്സിലായിടാ, ഞാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫലം ഉണ്ടാക്കുന്നതാണ്. ഇപ്പം ഈ കാമദേവൻ്റെ അമ്പൊന്നും എഴുതിയിട്ട് യാതൊരു ഗുണവും ഇല്ല, ആർക്കും യാതൊരു പ്രയോജനവും കിട്ടുന്നില്ല. എന്തോ എൻ്റെ ഈ ശക്തിയെല്ലാം നഷ്ടപ്പെട്ടു, എനിക്ക് ആ ഒരു പഴയ ശക്തിയില്ല, ഇതിനെന്താ ഒരു പരിഹാരം? പിന്നെ ഞാനിങ്ങനെ ഉണ്ടായിട്ട് എന്താ കാര്യം? കാമദേവന് ഈ പുഷ്പബാണത്തിന് പവറില്ലെങ്കിൽ പിന്നെ കാമദേവൻ എന്താ ഒരു അസ്തിത്വം? അങ്ങനെ വിഷമിച്ച് ഇവർ രണ്ടുപേരുടെ വീണ്ടും മഹാദേവൻ്റെ അടുക്കൽ തന്നെ, ഭഗവാനെ എനിക്ക് ഈ ഒരു ജന്മം തന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? ഞാൻ മുമ്പ് അസ്ത്രം പ്രയോഗിച്ചാൽ അതിനൊക്കെ പ്രയോജനം ഉണ്ടായിരുന്നു, ഇന്ന് യാതൊരു വിധമായ ഗുണവും എൻ്റെ ഈ അസ്ത്രത്തിനൊന്നും കിട്ടുന്നില്ല, അങ്ങ് തന്നെ ഇതിന് പരിഹാരം ഉണ്ടാക്കിത്തരണം. മഹാദേവൻ കൈമളർത്തി, എനിക്കിതിന് യാതൊരു കഴിവുമില്ല.
അതിന് കഴിവ് ഉണ്ടാകണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, നിങ്ങൾ മഹാഗണപതിയെ തപസ് ചെയ്യുക. അല്ലാതെ വേറെ യാതൊരുവിധമായ മാർഗങ്ങളും ഇതിൻ്റെ മുന്നിലില്ല എന്ന് മഹാദേവൻ തിരസ്കരിച്ചു. നേരെ കൈലാസത്തിൻ്റെ വേറൊരു കോണി പോയി അതികഠിനമായ തപസ് തുടങ്ങി. മഹാഗണപതിയെ അതികഠിനമായിട്ട് തപസ് ചെയ്തു. അങ്ങനെ തപസ്സിൻ്റെ അവസാനം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, സംപ്രീതനായിട്ട് പ്രത്യക്ഷപ്പെട്ടു. എന്താണ് നിങ്ങൾക്ക് വിഷമം എന്ന് ചോദിക്കുകയും അപ്പോൾ ഈ ഒരു അവസ്ഥ കാമദേവൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാളും പത്തിരട്ടി ശക്തി ഇനി അസ്ത്രങ്ങൾക്ക് ഉണ്ടായിരുന്നു. യാതൊന്നും നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയും നീ മുമ്പെന്ത് പ്രയോഗിച്ചപ്പോൾ എന്ത് ഫലമുണ്ടായിരുന്നു അതിനേക്കാട്ടിലും പത്തിരട്ടി ശക്തിയിലായിരിക്കും ഇനി നിൻ്റെ കാമബാണം പ്രവർത്തിക്കുക എന്ന് അനുഗ്രഹിച്ചു. ഭഗവാൻ തിരോധാനം ചെയ്തു. തിരിച്ച് സന്തോഷത്തോടു കൂടിയിട്ട് രതിദേവിയും കാമദേവനും വീണ്ടും ഭൂമിയിലെത്തി. ഈ ലോകം മൊത്തം ഈ അസ്ത്രം അങ്ങോട്ട് വീക്ഷി വിതറാൻ തുടങ്ങി. സർവത്ര പ്രോബ്ലംസായി. ഇപ്പോൾ ഇനി നമ്മളൊക്കെ തപസ് ചെയ്താൽ ഇനിയും രക്ഷയുള്ളൂ. ഈ ഭൂമിയൊന്ന് തിരിച്ച് ഒരു നോർമലായിട്ടുള്ള രീതിയിൽ കൊണ്ടുവരണമെങ്കിൽ ദേഹത്തിൻ്റെ ഈ അസ്ത്രത്തിൻ്റെ ശക്തിയൊക്കെ കുറയ്ക്കേണ്ടതായിട്ട് വരുന്നതാണ് തോന്നണേ. അതുപോലുള്ള പ്രോബ്ലംസ് എല്ലാം ഈ ലോകത്തിന്നിപ്പോൾ എല്ലാ വിഷയങ്ങളിലും മനുഷ്യരിലെല്ലാം നാശത്തിന് കാരണമായിട്ട് ഈ ഒരു അസ്ത്രം പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ കഥയുടെ ഒരു ഫലം പോലെ ഞാൻ പറഞ്ഞതാണ്. കാര്യം അത്ര ഒരു മോശമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്ക് മനുഷ്യരെല്ലാവരും എത്തിച്ചേർന്നു. കാര്യം എല്ലായിടത്തും ഈ ഒരു വിഷയങ്ങളും വിഷയാസക്തികളും ഒക്കെ കൊണ്ടാണ് ഇന്ന് സമൂഹത്തിലുള്ള എല്ലാ പ്രോബ്ലംസും ഇന്നുണ്ടാകുന്നത്. അതിൽ നിന്നെല്ലാം ഈശ്വരഭജനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നമ്മൾ ഇതിനെയൊക്കെ നിയന്ത്രിക്കുകയും ഈ ഒരു രീതിയിൽ നിന്നും മനുഷ്യ സമൂഹത്തിന് മോചനം കിട്ടുകയും ചെയ്തെങ്കിൽ മാത്രമേ എല്ലാവർക്കും ഒരു ഈശ്വരീയമായിട്ടുള്ള ചിന്തകളും ഒരു സമാധാനപരമായ സ്വഭാവങ്ങളും ഒക്കെ എല്ലാവരിലും ഉണ്ടായിട്ട് ഈ ഒരു ലോകം ഭംഗിയായിട്ട് പോകാൻ ഇടയാവുകയുള്ളൂ. കനകം മൂലം കാമിനി മൂലം ഉലകിൽ പലവിധ കലകം സുലഭം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കവിതകൾ കേൾക്കാറുണ്ട്. ഇതൊക്കെ തന്നെ ഈ ഒരു ഭൂമിയിൽ ഇന്ന് ഈ കലഹാവസ്ഥകളൊക്കെ നിയന്ത്രിക്കുന്നതും നിലനിൽക്കുന്നതും ഒക്കെ ഇത്തരമുള്ള ഒരു ലൗകികമായ വിഷയങ്ങളിലുള്ള ആസക്തി മൂലമാണ്. അപ്പം അതിനെല്ലാം പരിഹാരം ഒന്നേ ഉള്ളൂ, ഈശ്വരഭജനം മാത്രമേ ഉള്ളൂ. മഹാഗണപതിയെ തന്നെ ഭജിക്കുക, അദ്ദേഹം വേണം ഇതിനെല്ലാം നമുക്ക് പരിഹാരം ഉണ്ടാക്കിത്തരാൻ. നമ്മുടെയൊക്കെ ഈ മനുഷ്യ മനസ്സുകളുടെ എല്ലാം ഒരു സ്വസ്ഥത വരാനും ഐശ്വര്യം വരാനും എല്ലാ രീതിയിലുമുള്ള സൽഗുണങ്ങളോട് കൂടിയിട്ട് മനുഷ്യരാശി എല്ലാവരും മാറി പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും എല്ലാവരും ഒന്നിച്ച് ജീവിക്കാനും ഭഗവാൻ അനുഗ്രഹിക്കണം. എന്നാലേ നമുക്കൊക്കെ ഈ ഒരു ഭൂവിഭാഗത്തെ രക്ഷപ്പെടുത്താൻ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു കഥ ഇന്ന് ഇതിനകത്തേക്ക് ഇടാനുണ്ടായ കാരണം. പിന്നീട് ഈ ധാരാളമായ വാട്സപ്പുകൾ ഒത്തിരി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു സിസ്റ്റം വെക്കുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 11 മണി മുതൽ, ഇപ്പോൾ കൊറോണ കാലത്തെ ഒരു സിസ്റ്റം ഞാൻ പറയണേ, 11 മണി മുതൽ ഒരു 2 മണി വരെ ഒരു 15 പേർക്ക് വീതം സ്പ്ലിറ്റ് ചെയ്ത് 10 മിനിറ്റ് വീതം കൊടുക്കുക. എല്ലാവർക്കും മറുപടി എന്നെ കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. അപ്പോൾ ആ ടൈം അനുസരിച്ചിട്ട് എന്നെ കോൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. അപ്പോൾ ആ 11 മണി മുതൽ 2 മണി വരെ എല്ലാവർക്കും അതിൻ്റെ അവരുടെ സംശയങ്ങൾക്ക് മറുപടി പറയാൻ കഴിയും. മറ്റേ ഈ വാട്സപ്പിൽ നമ്മൾ മറുപടി പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് അനേകം സംശയങ്ങളപ്പോൾ മനസ്സിൽ തോന്നും, വീണ്ടും അത് ചോദിക്കും. അപ്പോൾ വേറൊരാളിനെ നമ്മൾ നോക്കുന്ന സമയത്തായിരിക്കും അവർ വീണ്ടും സംശയം ചോദിക്കുന്നത്. അപ്പോൾ അതിന് മറുപടി കൊടുക്കാൻ പറ്റില്ല. പിന്നീട് നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ഇതെല്ലാം വീണ്ടും ഞാൻ ആദ്യം നിന്ന് പരിശോധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ആ ഫോൺ വിളിച്ചിട്ട് നിങ്ങൾ ആ സമയത്ത് നമുക്ക് തമ്മിൽ സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ട സംശയങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നിവർത്തിച്ച് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും വീണ്ടും ഈ വാട്സപ്പിൽ കൂടെ സംശയങ്ങൾ ചോദിച്ചിട്ട് പിന്നെ ഞാൻ വീണ്ടും അത് വീണ്ടും എടുത്തു വെച്ച് പരിശോധിക്കേണ്ട ഒരവസ്ഥ സംജാതമാകാതിരിക്കാനും കഴിയും. കാര്യം എന്ന് പറഞ്ഞാൽ ഒരാളിൻ്റെ വിഷയം കഴിഞ്ഞ് വേറൊരാളിൻ്റെ ഇതിലേക്ക് മാറിക്കഴിയുമ്പം പിന്നെ പഴയ ആളിൻ്റെ വിഷയം നമ്മളങ്ങ് മറന്നു, എന്തൊക്കെയായിരുന്നു എന്ന് പേര് പോലും ചിലപ്പോൾ ഓർത്തൊന്നും വരില്ല. അതുകൊണ്ടാണ് അപ്പോൾ എല്ലാവരും വീണ്ടും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു സിസ്റ്റം അനുസരിച്ചിട്ട് മറുപടി തരാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു കഥാവിഷയം ഇഷ്ടമായി കാണും എന്ന് മനസ്സിൽ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. കാര്യം നമ്മുടെ ഈ പുരാണ കഥകളും കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ എത്തണം. ഇതൊക്കെയുള്ളൂ ഭഗവാനിലേക്ക് നമുക്ക് ആശ്രയത്വം ഉണ്ടാക്കാനും മനസ്സിനെ ആ ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം നേടിയിട്ട് ഈശ്വരഭജനം സാധ്യമാക്കാനും ഒക്കെ നമ്മൾ പുരാണങ്ങൾ ശ്രവിക്കുകയാണ് ഏറ്റവും വേണ്ടത്. അപ്പോൾ
അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.